ഇന്നത്തെ റെസിപ്പി ഉണക്ക ചെമ്മീനും മുരിങ്ങക്കയും കൊണ്ടുള്ള ഒരു അടിപൊളി തോരനാണ്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചെമ്മീൻ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഈ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പില് ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമുറി തേങ്ങ തിരുമിയെടുത്തതാണിത്. അപ്പൊ നിങ്ങൾക്ക് എത്രയാ തോരൻ വേണ്ടുന്നതിനനുസരിച്ച് ഉണക്ക ചെമ്മീനും തേങ്ങയൊക്കെ എടുക്കാം. പിന്നെ ഞാൻ മുരിങ്ങയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. മുരിങ്ങയ്ക്ക ഇതേപോലെ കീറിയെടുത്തതാണ്. അപ്പം കീറിയെടുക്കുമ്പോൾ ഒരുപാട് നീളത്തിൽ കീറിയെടുക്കണ്ട, ഈ ഒരു പാകത്തിൽ മതിയാകും. പിന്നെ ഞാൻ ചുമന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ചുമന്നുള്ളി ഇടുമ്പോൾ ഈ തോരന് കുറച്ചുകൂടെ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. ഇപ്പം ചുമന്നുള്ളി ഇല്ല എങ്കിൽ സവാള ചെറുതായിട്ട് ഒന്ന് കീറിയിട്ടാൽ മതിയാകും. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് തക്കാളിയാണ്. ഇത് ഇടത്തരം വലുപ്പമുള്ള ഒരു തക്കാളിയാണ്. ഈ തക്കാളി ഇടുമ്പോൾ നമ്മുടെ തോരന് ചെറിയൊരു പുളിപ്പ് കിട്ടും. പിന്നെ ഒരു നാലോ അഞ്ചോ പച്ചമുളകോ ഒന്ന് കീറിയെടുത്തത്. ഇപ്പോൾ ഈ ചെമ്മീൻ നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചൂടായ പാനിലേക്ക് നമുക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ആ പച്ച ചുവ പോന്നിടം വരെ ഇത് വറുത്തെടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇടേണ്ട, പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും, ഉള്ളിൽ ഫ്രൈ ആവുകയില്ല. അതുകൊണ്ടൊരു ചെറിയ തീരിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പം ചെമ്മീന് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പം ചെമ്മീൻ എടുത്തിട്ട് ഒന്ന് ഒടിച്ചു നോക്കിയാൽ മതി. ഇപ്പോൾ ഒടിഞ്ഞു വരുന്ന ആ പാകമാണ്. ഇതിപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ആറിയതിന് ശേഷം ഇതിൻ്റെ തലയും വാലും കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം ഈ ചെമ്മീന് തലയും വാലും കളഞ്ഞിട്ട് നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വെള്ളമെങ്കിലും നന്നായിട്ട് ഇത് കഴുകിയെടുക്കണം. ഇതിൽ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കോട്ടെ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇപ്പം ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഈ മിക്സി ജാറിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ചെറിയ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം മുളക് പൊടി ഒന്നോ ഒന്നരയോ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പെരുവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. കൂടുതലും ഇതിലേക്ക് പച്ചമുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വരാം. ഒരുപാട് അരഞ്ഞു പോകണ്ട, ഒന്നങ്ങ് ചതഞ്ഞാൽ മതി. ഇപ്പം ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ട് വരട്ടെ. ഇപ്പം തേങ്ങ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്നങ്ങ് ചതച്ചാൽ മതി. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ ചട്ടിയിലേക്ക് നമുക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ഞാൻ ഒരു രണ്ട് മുരിങ്ങയ്ക്കാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാം. മുരിങ്ങയ്ക്കയും ചെറിയുള്ളിയൊക്കെ ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ തോരന്. ഇപ്പം രണ്ടോ മൂന്നോ മുരിങ്ങയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചെമ്മീനും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഈ അരപ്പൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ആവുന്നിടം വരെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഞാനിതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കണ്ട. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഉപ്പ് കുറച്ചിട്ടാൽ മതി. പിന്നെ തിളച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, കാരണം ചെമ്മീനിലൊക്കെ ഉപ്പുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ഈ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇപ്പം പച്ചത്തക്കാളി ഉണ്ടെങ്കിൽ അത് ഈ തോരന് ഒന്നുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. പച്ചത്തക്കാളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് പുളി കുറച്ചുകൂടെ വേണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്താൽ മതിയാകും. ഈ തക്കാളി ഉപ്പും കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടുപ്പിൽ വയ്ക്കാം. ഇതിപ്പോൾ നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഞാനിത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മളുടെ തോരനൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ചെറിയൊരു കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുടംപുളി ചേർത്താൽ മതി, ഇല്ലെങ്കിൽ തക്കാളിയുടെ പുളി ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ കുടംപുളി ഇല്ല എങ്കിൽ നിങ്ങൾ ഒരു തക്കാളിക്ക് പകരം ഒരു രണ്ട് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പുളി ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ മുരിങ്ങയ്ക്ക ഉണക്കച്ചെമ്മീൻ തോരൻ റെഡി ആയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി
നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഇതിലേക്ക് താളിച്ച് ചേർക്കാം. അപ്പൊ താളിക്കാൻ വേണ്ടിയിട്ട് പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കഴിവതും വെളിച്ചെണ്ണ തന്നെ ചേർക്കാം. ഇതൊരു നാടൻ ഡിഷ് ആയതുകൊണ്ട് അപ്പൊ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഇനി നമുക്ക് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഈ വറ്റൽമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ കടുക് താളിച്ചത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മളുടെ മുരിങ്ങക്കായ ഉണക്കച്ചമ്മീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഈ തോരന്. ഇപ്പൊ വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ കൂടി ചോറിന്റെ കൂടെ പരട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തോരനാണ്. അപ്പൊ ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. നല്ല ടേസ്റ്റിയാണിത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു.